കേരളത്തിൽ അധികാരം പിടിക്കാമെന്ന ഉറപ്പിലാണ് കോൺഗ്രസ്. നിലവിൽ 69 സീറ്റുകളിലാണ് അവർ ഉറപ്പായും ജയിക്കുമെന്ന് പറയുന്നത്. ജില്ല തിരിച്ചുള്ള കണക്കുകളിലും കോൺഗ്രസ് പ്രതീക്ഷ വെക്കുന്നു. കോഴിക്കോട്ടും കണ്ണൂരും ഇത്തവണ വൻ നേട്ടം തന്നെ സ്വന്തമാക്കുമെന്ന് കോൺഗ്രസ് സൂചനകൾ നൽകി. എറണാകുളത്തും തൃശൂരും ഇടതിന്റെ കൈവശമുള്ള സീറ്റുകൾ പിടിച്ചെടുക്കുമെന്നാണ് ഉറപ്പ്. അതേസമയം CPMന് ആശങ്കകൾ നിലനിൽക്കുന്ന സീറ്റുകളാണ് കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്ന് പറയുന്നത്. മലബാറിൽ ഇത്തവണ മുന്നോട്ടെന്നാണ് കോൺഗ്രസിന്റെ ഉറപ്പ്. കാസർഗോഡ് 2 സീറ്റിലാണ് കോൺഗ്രസ് പ്രതീക്ഷ. കാസർഗോഡ്, മഞ്ചേശ്വരം സീറ്റുകൾ UDF ഉറപ്പിക്കുന്നു. ഉദുമയിൽ CPMന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിക്കും. തൃക്കരിപ്പൂരിലും കാഞ്ഞങ്ങാട്ടും പതിവില്ലാത്ത വിധം കടുത്ത മത്സരമാണ് UDF നടത്തിയത്. മണ്ഡലം പിടിക്കാൻ ചെറിയ സാധ്യത മാത്രമാണുള്ളത്. അതേസമയം ഇരിക്കൂർ, പേരാവൂർ, അഴീക്കോട് സീറ്റുകൾ കണ്ണൂരിൽ കോൺഗ്രസ് ഉറപ്പിക്കുന്നു. കണ്ണൂരിലും കൂത്തുപറമ്പിലും അട്ടിമറിയുണ്ടാവുമെന്ന സൂചനകൾ വെച്ച് കോൺഗ്രസ് പറയുന്നു. പയ്യന്നൂർ, തളിപ്പറമ്പ്, കല്യാശ്ശേരി, ധർമ്മടം, മട്ടന്നൂർ, തലശ്ശേരി മണ്ഡലങ്ങളിൽ UDFന് സാധ്യതയില്ല. അതേസമയം അഴീക്കോട്ട് ഒരു അട്ടിമറിക്കുള്ള സാധ്യത ലീഗും പ്രതീക്ഷിക്കുന്നുണ്ട്. ധർമ്മടത്ത് BJP രണ്ടാം സ്ഥാനത്തേക്ക് വരുമെന്നാണ് കോൺഗ്രസ് ഭയം. അതേസമയം വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്നത് കാര്യങ്ങളെ ഒന്നാക്കി മാറ്റി. 3 സീറ്റും തൂത്തുവാരുമെന്ന് ഉറപ്പ്. കൽപ്പറ്റയിലും മാനന്തവാടിയിലും ഒരടി മുന്നിലാണ്. രാഹുൽ ഗാന്ധി മാത്രമാണ് ഇവിടെ ചർച്ചയായത്. സുൽത്താൻ ബത്തേരിയിൽ അവസാന ലാപ്പിൽ ഓടിക്കേറി ഉറപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. 63,754 വോട്ടിലാണ് കൽപ്പറ്റയിൽ T.സിദ്ദിഖിന്റെ പ്രതീക്ഷ. ഇത് രാഹുൽ ലോക്സഭയിൽ നേടിയതാണ്. കോഴിക്കോട് കഴിഞ്ഞ തവണ 1 സീറ്റും കോൺഗ്രസിന് കിട്ടിയിട്ടില്ല. ഇത്തവണ ചിരി തെളിയും. 7 സീറ്റ് വരെയാണ് UDF സ്വപ്നം കാണുന്നത്. വടകര, കൊടുവള്ളി, കോഴിക്കോട് സൗത്ത് എന്നിവ UDF ഉറപ്പിക്കുന്നു. കോഴിക്കോട് നോർത്തും കൊയിലാണ്ടിയുമാണ് നേടാൻ ഉറപ്പുള്ള സീറ്റുകളെന്ന് കോൺഗ്രസ് പറയുന്നു. KM അഭിജിത്ത് കോഴിക്കോട് വളരെ മുന്നിലാണ്. കുറ്റ്യാടി, കുന്നമംഗലം, നാദാപുരം, തിരുവമ്പാടി സീറ്റുകളും കൂടെ പോരുമെന്ന് കോൺഗ്രസ് പറയുന്നു. മലപ്പുറത്ത് 11 സീറ്റുകൾ UDF തന്നെ നിലനിർത്തും. മലപ്പുറം, വേങ്ങര, തിരൂരങ്ങാടി, കോട്ടയ്ക്കൽ, മങ്കട, കൊണ്ടോട്ടി, ഏറനാട്, മഞ്ചേരി, തിരൂർ, വണ്ടൂർ സീറ്റുകൾ UDF നേടും. പൊന്നാനിയിലും തവനൂരിലും മത്സരം നടക്കുന്നുണ്ടെങ്കിലും മുൻതൂക്കം ഇടതിനാണ്. നിലമ്പൂർ, താനൂർ, പെരിന്തൽമണ്ണ എന്നിവയിലാണ് ത്രില്ലർ പോര് നടക്കുന്നത്. അതേസമയം തിരൂരങ്ങാടി ലീഗിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതയും നിലവിൽ ഇടതുപക്ഷത്തിനുണ്ട്. ചെറിയ അട്ടിമറിക്ക് ജില്ലയിൽ സാധ്യതയുമുണ്ട്. പക്ഷേ ഇവിടെ UDF നില ഭദ്രമാണ്. പാലക്കാട് മുൻതൂക്കമുണ്ടെങ്കിലും ഇടതിൽ നിന്ന് കോൺഗ്രസ് സീറ്റ് പിടിച്ചെടുക്കും. 5 സീറ്റുകളിലാണ് UDF പ്രതീക്ഷ. തൃത്താലയിൽ ചെറിയ വോട്ടുകൾക്ക് ജയിക്കുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. ഷാഫി പറമ്പിലും വെല്ലുവിളി നേരിടുന്നുണ്ട്. കാലുവാരൽ ഉണ്ടായില്ലെങ്കിൽ വൻ ഭൂരിപക്ഷത്തിൽ ഷാഫി ജയിക്കും. പട്ടാമ്പി, ഒറ്റപ്പാലം, ചിറ്റൂർ, നെന്മാറ എന്നിവിടങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. പട്ടാമ്പി പക്ഷേ കൈവിടില്ലെന്നാണ് സൂചന. ഇത് 4 ഇടതിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. തൃശൂരിൽ കുതിക്കുമെന്ന് കോൺഗ്രസിന്റെ ഉറപ്പാണ്. തൃശൂർ, ഗുരുവായൂർ, ചാലക്കുടി സീറ്റുകൾ UDF ഉറപ്പിക്കുന്നു. 6 ടൈറ്റ് പോരാട്ടമാണ്. വടക്കാഞ്ചേരിയിലാണ് മത്സരം ആർക്കും മനസ്സിലാവാത്ത രീതിയിലുള്ളത്. 6 വേണമെങ്കിലും ഈ സീറ്റ് പിടിച്ചെടുക്കാം. ഇരിങ്ങാലക്കുടയിലും തുല്യമാണ് പോരാട്ടം. എറണാകുളത്ത് 11 സീറ്റാണ് UDF ഉറപ്പിക്കുന്നത്. 2 സീറ്റ് കൂടുതൽ നേടുമെന്ന് പറയുന്നു. കോതമംഗലവും മൂവാറ്റുപുഴയും ഇത്തവണ പിടിച്ചെടുക്കുമെന്ന ഉറപ്പിലാണ് കോൺഗ്രസ്. ഇടുക്കിയിൽ പീരുമേടും തൊടുപുഴയും UDF ഉറപ്പിക്കുന്നു. ഉടുമ്പൻചോലയിൽ MM മണിയെ EM അഗസ്തി ശരിക്കും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേതിൽ കുറവായിരിക്കും ഭൂരിപക്ഷം. ഇടുക്കിയിൽ റോഷി അഗസ്റ്റിന് പ്രതീക്ഷ വയ്ക്കാമെന്നാണ് കോൺഗ്രസ് നൽകുന്ന സൂചന. ദേവികുളത്തും UDFന് മുൻതൂക്കമുണ്ട്. ആലപ്പുഴയിൽ ഹരിപ്പാടും കുട്ടനാടും ഇത്തവണ UDF പിടിക്കും. കായംകുളവും അരൂരും ത്രില്ലറിലാണ്. പടിഞ്ഞാറൻ തീരദേശ മേഖലകളിലെല്ലാം UDF അനുകൂല തരംഗമാണ്. കായംകുളം, ആലപ്പുഴ, ചേർത്തല, അരൂർ എന്നിവിടങ്ങളിൽ അനുകൂല മാറ്റമാണുള്ളത്. കോട്ടയത്ത് 5 ഒരുപോലെ 2 പ്രതീക്ഷ വയ്ക്കുന്നു. പുതുപ്പള്ളി, കോട്ടയം, കടുത്തുരുത്തി, പാലാ, ചങ്ങനാശ്ശേരി എന്നീ സീറ്റുകളിൽ UDF ജയം ഉറപ്പിക്കുന്നു. തരംഗമുണ്ടായാൽ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും കൂടെ പോരുമെന്ന് കോൺഗ്രസ് പറയുന്നു. പത്തനംതിട്ടയിൽ കോന്നി, റാന്നി, ആറന്മുള സീറ്റുകളിൽ വിജയിക്കുമെന്ന് കോൺഗ്രസ് പറയുന്നു. അടൂരിൽ അട്ടിമറിയും പ്രതീക്ഷിക്കുന്നുണ്ട്. കോന്നിയിൽ കടുകട്ടി പോരാട്ടമാണ് നടക്കുന്നത്. കൊല്ലത്ത് ഇത്തവണ 6 സീറ്റിലാണ് UDF പ്രതീക്ഷ വയ്ക്കുന്നത്. കരുനാഗപ്പള്ളി, ചവറ, കുണ്ടറ, കൊല്ലം, പത്തനാപുരം, കുന്നത്തൂർ സീറ്റുകളിലാണ് ഉറച്ച വോട്ടുകൾ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇരവിപുരം, ചടയമംഗലം, കൊട്ടാരക്കര എന്നിവിടങ്ങളിലും മാറ്റം വരാം. തിരുവനന്തപുരത്ത് എല്ലാ സീറ്റിലും മത്സരം കടുപ്പമാണ്. നിയമം, കഴക്കൂട്ടം, കാട്ടാക്കട പ്രവചനം സാധ്യമല്ലാത്ത ഇടമാണ്. നിയമത്ത് പക്ഷേ മുരളീധരന് ചെറിയ മുൻതൂക്കമുണ്ട്. കോവളം, അരുവിക്കര, തിരുവനന്തപുരം, പാറശ്ശാല, നെയ്യാറ്റിൻകര, നെടുമങ്ങാട് സീറ്റുകൾ UDF പ്രതീക്ഷിക്കുന്നു.
വാമനപുരവും വർക്കലയും അട്ടിമറിയുണ്ടായേക്കും. ഇങ്ങനെ 69 സീറ്റുകളിലായിട്ടാണ് യു ഡി എഫ് പ്രതീക്ഷ. 75 മുതൽ 80 സീറ്റ് വരെ അവർ ജയം പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസ് 40 സീറ്റിനും 50 സീറ്റിനും ഇടയിൽ പ്രതീക്ഷിക്കുന്നു. മുസ്ലിം ലീഗ് 20 സീറ്റ് വരെയും നേടും. മറ്റുള്ളവർ പരമാവധി 10 സീറ്റെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ.